മൂന്ന് ദുരന്തങ്ങൾ ഏറ്റുവാങ്ങിയ ഒരു കറുത്ത വെള്ളിയാഴ്ചയായിരുന്നു അന്ന്. 2020 ഓഗസ്റ്റ് മാസം 7-ാം തീയതി വെള്ളിയാഴ്ച കേരളത്തിന്റെ വിലാപങ്ങളുടെ ഒരു കറുത്ത ദിനമായിരുന്നു. ഒന്നും ചെയ്യാനാകാതെ 3 കോടി ജനങ്ങൾ വിങ്ങിപ്പൊട്ടുകയായിരുന്നു. അത്രയ്ക്ക് കരളലിയിപ്പിക്കുന്ന വാർത്തകളായിരുന്നു അന്നത്തെ പ്രഭാതവും സായാഹ്നവും മലയാളിക്ക് സമ്മാനിച്ചത്. ഒരു പിടി അന്നത്തിനു വേണ്ടി പകലന്തിയോളം കഷ്ടപ്പെട്ട് ശരീരത്തിന്റെ ക്ഷീണമകറ്റാൻ ഒന്ന് ഉറങ്ങാൻ കിടന്നതാണ്. പക്ഷേ പിന്നെ അവർക്ക് ഉണരേണ്ടി വന്നില്ല. ഇതെന്തു പരീക്ഷണമാണെന്ന് ദൈവത്തോട് ചോദിച്ചുപോയി. കേരളം ഇന്നുവരെ ഇതുപോലെ നിരവധി ദുരന്തങ്ങൾ നിറഞ്ഞ ഒരു ദിവസത്തെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ല. അന്നേ ദിവസം മൂന്നാറിലെ രാജമല പെട്ടിമുടിയിൽ പുലർച്ചെ ഉണ്ടായ ഉരുൾപൊട്ടലിൽ 30 മുറികളുള്ള 4 ലയങ്ങൾ പൂർണ്ണമായും തകർന്നു. 28 കുടുംബങ്ങൾ താമസിച്ചിരുന്ന പെട്ടിമുടിയിൽ ഇന്ന് കാണുന്നത് വെറും മൺകൂനകൾ മാത്രം. ലഭിച്ച ശവശരീരങ്ങൾക്കുപരി നിരവധി ജീവനുകൾ മണ്ണിനടിയിൽ ഇന്നും പുറത്തെടുക്കാനാകാതെ ഉണ്ട്. കൂടാതെ മാസങ്ങളായി ലോകത്തെ മുൾമുനയിൽ നിർത്തുന്ന കൊറോണ എന്ന മഹാമാരി കേരളത്തിൽ നിന്നും അന്നേ ദിവസം 5 ജീവനുകൾ അപഹരിച്ചു. അടുത്ത ദുരന്തം കേരളത്തെ തേടിയെത്തുമെന്ന് ആരും പ്രതീക്ഷിക്കാതെ ഇരുന്ന നേരത്താണ് വൈകിട്ട് 7:45 ആ വാർത്ത ഞെട്ടലോടെ മലയാളക്കരയിലേക്ക് എത്തിയത്. പെറ്റ മണ്ണിൽ നിന്നും സ്വന്തം കുടുംബത്തിന്റെ ദുഃഖങ്ങൾ പേറി അച്ഛനും അമ്മയും ഭാര്യയും മക്കളും പിന്നെ കൂട്ടുകാർക്കും നാട്ടുകാർക്കും സ്വന്തം നാടിനും വേണ്ടി അവന്റെ യാത്ര. ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും പ്രതീക്ഷകളുമൊക്കെയായി മണലാരണ്യങ്ങളിലെ ചുട്ടുപഴുത്ത മണൽത്തരികളിലേക്ക് അവൻ പറന്നിറങ്ങുമ്പോൾ ഇന്നലെ വരെ അനുഭവിച്ച ദുഃഖത്തിന് വിട പറഞ്ഞും കഷ്ടപ്പാടുകൾ നിറഞ്ഞ കുടുംബത്തിന് അത്താണിയാകാനും ഒരു നാടിനും വീടിനും വേണ്ടി അവന്റെ അത്യധ്വാനത്തിന്റെ ദിനരാത്രങ്ങൾ തള്ളി നീക്കുമ്പോൾ ചൂടിനോടും തണുപ്പിനോടും ഒറ്റപ്പെടലിന്റെ വേദനയോടും പൊരുതി അവൻ സ്വരുക്കൂട്ടിയ 1-2 രൂപകൾ നാട്ടിലേക്ക് അയക്കുമ്പോൾ അവന്റെ കുടുംബം മാത്രമല്ല ഒരു നാട് കൂടിയാണ് അവന്റെ അധ്വാനത്തിന്റെ ഫലം അനുഭവിക്കുന്നത്. വെള്ളപ്പൊക്കം വന്നാലും നിപ്പ വന്നാലും കോവിഡ് വന്നാലും ആദ്യ സഹായത്തിന് ഓടിയെത്തുന്നത് പ്രവാസികളാണ്. അവന്റെ ജീവന്റെ ഒരംശം എത്രയോ ജീവനുകൾക്ക് അത്താണിയാകുന്നുണ്ട്. ഒരു പക്ഷേ അതുകൊണ്ടായിരിക്കാം വെള്ളിയാഴ്ച നമ്മളെ തേടിയെത്തിയ ആ വാർത്ത ഇത്രയധികം ദുഃഖത്തിലാഴ്ത്തിയത്. വന്ദേ ഭാരത് മിഷന്റെ രക്ഷാദൌത്യവുമായി ദുബായിൽ നിന്നും കരിപ്പൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് എത്തിയ എയർ ഇന്ത്യ എക്സ്പ്രസ് എന്ന വിമാനം റൺവേയിൽ നിന്നും 35 അടി താഴ്ചയിലേക്ക് മറിഞ്ഞ് പൈലറ്റും കോ പൈലറ്റും ഉൾപ്പെടെ നിരവധി ആൾക്കാർ മരണപ്പെട്ടു. നാൽപ്പത് കുട്ടികളടക്കം 184 യാത്രക്കാരും 7 വിമാന ജീവനക്കാരുമായിരുന്നു അതിലുണ്ടായിരുന്നത്. ഇതിൽ ഭൂരിഭാഗം ആൾക്കാരും സാധാരണക്കാരായിരുന്നു. നിരവധി ആൾക്കാർ ജോലി നഷ്ടപ്പെട്ട് നാട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. അപകട സാധ്യത ഏറെയുള്ള ടേബിൾ ടോപ്പ് റൺവേ ആണ് കരിപ്പൂർ വിമാനത്താവളത്തിലുള്ളത്. ഒരുപക്ഷെ അഗ്നിഗോളമായേക്കാവുന്ന വിമാനത്തെ തന്റെ 36 വർഷത്തെ അനുഭവ സമ്പത്തുകൊണ്ട് നിരവധി ജീവനുകൾ രക്ഷിക്കാമെന്ന വിശ്വാസത്തോടെയാകാം ക്യാപ്റ്റൻ ദീപക് വസന്ത് സാദെ മരണമുഖത്തേക്ക് പറന്നിറക്കിയത്. വീഴ്ചയുടെ ആഘാതത്തിൽ വിമാനം 2 പിളർന്നെങ്കിലും മിടുക്കനായ ഒരു പൈലറ്റിന്റെ അവസരോചിതമായ ഇടപെടൽ മൂലം വൻ ദുരന്തത്തെ ലഘൂകരിക്കാൻ സാധിച്ചു. കേരളം ഇന്നുവരെ ഇതുപോലെ നിരവധി ദുരന്തങ്ങൾ നിറഞ്ഞ ഒരു ദിവസത്തെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ല. 3 ദുരന്തങ്ങൾ
3 ദുരന്തങ്ങൾ ഏറ്റുവാങ്ങിയ ഒരു കറുത്ത വെള്ളിയാഴ്ചയായിരുന്നു അന്ന്. പെട്ടിമുടിയായാലും കരിപ്പൂരായാലും കേരളത്തിന്റെ മുക്കിലും മൂലയിലും കൈത്താങ്ങുമായി എത്തുന്ന അവർ മതരാഷ്ട്രീയ വിവേചനമില്ലാത്ത മലയാളി എന്ന മനുഷ്യസ്നേഹികൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. നമ്മൾ ഒറ്റക്കെട്ടാണെങ്കിൽ ഒരു ദുരന്തത്തിനും മലയാളിയെ തോൽപ്പിക്കാനാകില്ല. ഓരോ ദുരന്തങ്ങൾ ഏറ്റുവാങ്ങുമ്പോഴും നമ്മൾ ഓർക്കേണ്ടതൊന്നുണ്ട്. ഒന്നിനെയും വകവെക്കാതെ ദുരന്തമുഖത്തേക്ക് ഓടിയെത്തിയ രക്ഷാപ്രവർത്തകരെയും ജനങ്ങളെയും. കോരിച്ചൊരിയുന്ന മഴയോ കൊറോണയുടെ ഭയമോ അവരെ തളർത്തിയില്ല. ഇനിയും പോരാടും പ്രാണൻ കളഞ്ഞും മലയാളി. ഓർക്കുക, ദുരന്തങ്ങൾ ഒരിക്കലും ആഘോഷങ്ങളല്ല, ഓരോരോ ഓർമ്മപ്പെടുത്തലുകളാണ്.